ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്ന മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ലൈക്കും കൂടി അമർത്തേക്കണേ, മറന്നു പോരുതേ പ്ലീസ്. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്കൊരു ഉരുളനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പൊട്ടറ്റോ ഒക്കെ എടുത്തത്. പൊട്ടറ്റോ നമുക്കിതൊന്ന് അരിഞ്ഞ് കുക്കറിട്ടൊന്ന് പുഴുങ്ങിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതിന് നല്ല കുനുകുനായിട്ടൊക്കെ അല്ല അതൊരു മീഡിയം സൈസിൽ അരിഞ്ഞ് ഇതാ കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 വിസിലൊക്കെ വന്നപ്പോൾ നല്ല പഞ്ഞി പോലും വെന്തിട്ടുണ്ട്. അതാ വെന്ത് കഴിഞ്ഞ് നമുക്കിനിത് തൊലിയൊക്കെ ആറാൻ വെക്കാം. നല്ല ചൂടുണ്ട്, ഇപ്പോഴേ നമുക്ക് കൈ പൊള്ളിക്കേണ്ട. അപ്പോൾ നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതായി ഇങ്ങനെ പെട്ടെന്ന് കാണിച്ചതിനെ പെട്ടെന്ന് പോയിക്കോളും. അപ്പോൾ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുന്ന പിള്ളേർക്കൊന്നും കടിക്കാനില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഒരു ഉരുള മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ച് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണ്ടേ, പിള്ളേർക്ക് വിശന്നല്ലേ വരുന്നത്, പാവം കുട്ടികൾ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതൊന്ന് പയ്യെ കോർക്ക് വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ചൂട് ശരിക്കും തീർത്ത് പോയിട്ടൊന്നുമില്ല, എന്നാലും നമുക്കിന്ന് ഉടച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും മാറിക്കോളും. അതൊന്നും കുഴപ്പമില്ല. നമുക്കിന്ന് കംപ്ലീറ്റ് എന്നെല്ലാം ഒരു വലിയ ഒട്ടും കട്ടകളൊന്നും ഉണ്ടാവരുത് കേട്ടോ. നല്ല പഞ്ഞി പോലെ വെന്തിരിക്കണമല്ലേ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഉടച്ചെടുക്കാം. അപ്പോൾ അതിന് മൊത്തം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് ഞാനിത് എല്ലാം കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അരിപ്പൊടി ഉണ്ടാകാത്ത വീട് വളരെ കുറവാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 3 സ്പൂണ് അരിപ്പൊടിയാണ് എടുത്തേക്കണത്. ഒരുപാട് അരിപ്പൊടി നമുക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടീൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും മുൻപന്തി നിൽക്കുന്നത്. നമുക്കിതിന് ഞാൻ 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ്. പിന്നെ ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അതിപ്പോൾ ഞാൻ അരിപ്പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി നമുക്ക് പുട്ടും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണം, അതേ അരിപ്പൊടി തന്നെയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കുരുമുളക് പൊടി ഇടുക, അല്ലെങ്കിൽ നമുക്ക് മുളക് പൊടി ഇട്ടാലും മതി. കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഏതെങ്കിലും ഒന്ന് ഇട്ടാൽ മതി. എരിവ് സ്പൈസി ഇഷ്ടമുള്ളവർക്ക് അതിലാട്ടാ. പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇറച്ചിയിലൊക്കെ ഇടുന്ന ഗരം മസാല ഇല്ലേ, അത് തന്നെ. അപ്പോൾ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി നന്നായിട്ട് കുഴച്ചെടുക്കുക. അത് ഇപ്പോൾ എല്ലാം കൂടി നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്, നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേണ്ടി ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. അപ്പോൾ ഇതിൽ നന്നായിട്ട് കുഴച്ചാലേ എല്ലാ സൈഡിലേക്കും അത് കറക്റ്റായിട്ട് എത്തുള്ളൂ. അപ്പോൾ ഇത് കുഴച്ച് നല്ല ബോൾ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലൊക്കെ ഒന്ന് എണ്ണയൊക്കെ പുരട്ടി കഴിഞ്ഞ് കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുക്കാം. ഇത്രേ പരിപാടിയുള്ളൂ. ഇതോടെ നമുക്ക് ബാക്കി ഇത്രയ്ക്ക് ഇനി നമുക്ക് ഇഷ്ടാനുസരണം എങ്ങനെ ഇതൊക്കെ രീതിയിൽ ഷേപ്പാക്കണമെന്ന് വെച്ചാൽ ആ ഷേപ്പാക്കി നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ നമുക്കിഷ്ടം ഏതൊക്കെ രീതിയിലാണോ അതുപോലെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് എല്ലാം ഒന്ന് ബോളാക്കി എടുത്തിട്ട് വരാം കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് 5 മിനിറ്റിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന കാര്യമുള്ളൂ. നമുക്കൊരു മടി പിടിച്ചിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിലും വേഗം എന്തെങ്കിലും ഒരു വൈകുന്നേരം എന്തെങ്കിലും ഒന്നും കടിക്കാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാവുന്ന ഐറ്റമാണ്. ഇതപ്പോൾ എല്ലാം ഇതുപോലെ കുഞ്ഞു ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു 3-4 ഈർക്കിലെടുക്കാം. പച്ച ഈർക്കിലോ അതോ നമ്മൾ പല്ലൂത്തി എന്തായാലും മതി. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് ഇഷ്ടാനുസരണം ഓരോ ബോളുകളാക്കി, ഇനി ഓരോ ബോളുകളാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഓരോ ബോളുകളാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ 2 ബോൾ വെച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 4 ഇറക്കിൽ എടുക്കുന്നുള്ളൂ. ബാക്കി ഒറ്റ ബോൾ വെച്ച് എടുക്കാമെന്ന് വെച്ചു. ബാക്കി 4 എണ്ണം ഇതുപോലെ ഒന്ന് 2 ബോളാക്കി പിള്ളേർക്ക് കൊടുക്കാൻ രീതിയിൽ കാണാൻ ഒരു ഭംഗിയിൽ ചെയ്ത് ചെയ്യാം എന്ന് കരുതി. ഇതാ ഇതുപോലെ എടുത്ത് ഈർക്കൽ കൊണ്ട് കുത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ 4 എണ്ണം ഞാൻ ചെയ്ത് വെച്ചേക്കുന്നത്. ബാക്കി 2 എണ്ണം കൂടി ഇതുപോലെ ചെയ്യണം. ഇനി പിന്നെ ബാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള 3 എണ്ണോ 4 എണ്ണോ അങ്ങനെ വെച്ച് കോലിൽ കുത്തി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. 1 എണ്ണം ഒരു ബോൾ പോലേക്ക് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ അതേ ഒരു പാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഞാൻ ഇറുക്കിൽ കുത്തിയതാണ് എടുത്ത് വെക്കുന്നത്. ഇതുപോലത്തെ 4 എണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തിന് ഇറുക്കിൽ കുത്തിയത് തന്നെ പൊരിച്ചെടുക്കാമെന്ന് വെച്ചു. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് എടുത്തിട്ട് ഇനി ഒന്ന് കുറച്ച് ആദ്യം ലോ ഫ്ലെയിമിൽ തന്നെ വേവിക്കുക, അല്ലെങ്കിൽ ഉള്ളിലേക്കൊന്ന് വേഗം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. കരിഞ്ഞു പോകാതിരിക്കുക നമുക്ക് ലോ ഫ്ലെയിമിലാണ് എപ്പോഴും നല്ല വെക്കണം. എന്നിട്ട് ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചോട്ടഞ്ഞൊന്നും പോവില്ല കേട്ടോ. നന്നായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കുകയും ചെയ്യാം. അങ്ങനെ ഇനി തിരിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ഏകദേശം ഒരു ഗോൾഡൻ പരുവക്കളൊക്കെ ആകുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റാം. ബാക്കിയുള്ളത് ഞാൻ ഓരോന്നോരായിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഇതും കൂടി കോരി ഞാൻ മാറ്റുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് കളഞ്ഞ് ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി ഉള്ള ഇതില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഓരോന്നും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് ഇതാകുമ്പോൾ ഇടക്കിടക്ക് ഒന്ന് മറച്ചു കൊടുക്കുക. എല്ലാ സൈഡിലേക്കും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെന്തോളും. ഇതിപ്പോൾ അത് ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഇത് മാറ്റാം. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇതേ ഇപ്പോൾ ഏകദേശം ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഇതാ നല്ല ബോൾ പോലെ ആയിട്ടുണ്ട്. നല്ല ഭംഗി, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അവർക്ക് ഇഷ്ടപ്പെട്ട സോസും കൂടെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, പിന്നെ അവരത് കഴിച്ചോളും. അപ്പോൾ അതാ ഞാൻ എടുത്ത് സോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ കോലി ആദ്യം കാണിച്ചു തരാട്ടെ എങ്ങനെയാണെന്ന്. ഈ സോസയിൽ പയ്യെ സോസയിൽ മുക്കി കഴിക്കാം. അപ്പോൾ ഇവിടെ അൽഫി നിൽപ്പുണ്ട്, ഐഷു നിൽപ്പുണ്ട്. നമുക്ക് അവർക്ക് കൊടുത്ത് നോക്കാം. അപ്പോൾ ഈ സോസയ്ക്ക് നല്ല ഭംഗിയില്ലേ, കാണാൻ തന്നെ ഭംഗിയുണ്ടല്ലേ. കുട്ടികൾക്ക് ഗസ്റ്റ് വരെയാണ്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. എന്തായാലും മുതിർന്നവർക്ക് ഇഷ്ടപ്പെടാതിരിക്കുകയൊന്നുമില്ല, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അത് ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്. അതിപ്പിനും ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാൻ മറന്നു പോകരുത്. എൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.